ഗൈസ്, ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു വെറൈറ്റി പ്രൊഡക്റ്റാണ്. നമ്മൾ ഓൺലൈൻ പർച്ചേസ് ചെയ്ത ഒരു വെറൈറ്റി പ്രൊഡക്റ്റാണ് ഇത്. നമുക്ക് ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം അല്ലേ? ഓക്കെ, നമ്മൾ അൺബോക്സ് ചെയ്യുകയാണ്. ഇത്തരത്തിൽ രണ്ട് ഐറ്റംസാണ് ഈ ബോക്സിനകത്തുള്ളത്. ഒരു സ്റ്റിക്കും, നീളത്തിലുള്ളൊരു സ്റ്റിക്ക്, അതുപോലെ തന്നെ ബോക്സിനകത്തുള്ള ഐറ്റംസാണ് ഇത്. ഇത്തരത്തിലൊരു നീളത്തിലുള്ളൊരു സ്റ്റിക്ക് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മറ്റൊരു ബ്രഷ്, ക്ലീനിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നൊരു ബ്രഷ് ആണ് ഇത്. ആ ബ്രഷിൻ്റെ കവർ റിമൂവ് ചെയ്ത് നമുക്ക് പുറത്തേക്ക് എടുക്കാം. വളരെയധികം സോഫ്റ്റ് ആയിട്ടുള്ളൊരു ബ്രഷാണ് ഇത്. വളരെ സോഫ്റ്റാണ്, നമുക്ക് യൂസ് ചെയ്യാൻ വളരെ എളുപ്പത്തിലുള്ള ഒരു ഐറ്റമാണിത്. ഇനി നമ്മൾ ഈ സ്റ്റിക്കും അതുപോലെ തന്നെ ഈ ബ്രഷും കൂടി ജോയിൻ ചെയ്ത് കൊടുക്കണം. അതിനുവേണ്ടി ഈ ബ്രഷിൻ്റെ അറ്റത്തുള്ള ഈ ഒരു ടോപ്പ് ജസ്റ്റ് അതിൻ്റെ ത്രെഡ് തിരിച്ചിട്ട് അത് ഊരിയെടുക്കുക. ആ ടോപ്പ് നമ്മൾ ഊരിയെടുത്ത് കഴിഞ്ഞു. ഇനി ആ ഗ്യാപ്പിലേക്ക് ആ സ്റ്റിക്ക് ജോയിൻ ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് അതിൻ്റെ ത്രെഡ് തിരിച്ച് ജോയിൻ ചെയ്തത് ടൈറ്റാക്കി കൊടുക്കണം. ഈ സ്റ്റിക്കും ബ്രഷും കൂടി ജോയിൻ ചെയ്തപ്പോൾ നമുക്ക് അത്യാവശ്യം ഹൈറ്റ് കിട്ടുന്നുണ്ട് ഇത്. എങ്കിലും ഇനി കൂടുതൽ ഹൈറ്റിന് വേണ്ടിയിട്ട് ജസ്റ്റ് അതിൻ്റെ സെൻറ്റർ ഭാഗം പിടിച്ച് ഇതുപോലെ വലുതാക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് കൂടുതൽ ഹൈറ്റ് കിട്ടുന്നതാണ്. നമ്മുടെ കൈവശമുള്ള ഈ ബ്രഷ് ഫ്ലെക്സിബിളാണ്. പല ഷേപ്പിലും അത് വളച്ച് പല ഷേപ്സ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ബ്രഷാണ്. നമ്മൾ സീലിംഗ് ഫാൻ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഷേപ്പ് ഇത്തരത്തിലുള്ള ഒരു ഷേപ്പാണ്. ഈ ഗ്യാപ്പിലേക്ക് ലീഫ് കയറ്റി വെച്ച് ക്ലീൻ ചെയ്യാവുന്നതാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നല്ല ഹൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഈ സെൻട്രൽ പൊസിഷൻ ജസ്റ്റ് ഒന്ന് രണ്ട് വശത്തേക്ക് വലിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് ജസ്റ്റ് ലെഫ്റ്റ് സൈഡിലേക്ക് ഒന്ന് ടേൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ പോർഷൻ അവിടെ ടൈറ്റായി നിൽക്കുന്നതാണ്. പിന്നെ അത് നിവർത്തി കഴിഞ്ഞാൽ സാധനം പിന്നെ താഴോട്ട് വരികയില്ല. അപ്പോൾ അത് ജസ്റ്റ് ടൈറ്റായി നിൽക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മുടെ ബെഡ്റൂമിലെ സീലിംഗ് ഫാനാണ്. ഫുൾ ഓഫ് ഡസ്റ്റ് ആണ് ഇതിൽ, നിറച്ചും അഴുക്കാണ്. നമുക്ക് ഈ ഫാൻ തന്നെ ഒന്ന് ക്ലീൻ ചെയ്ത് ഈ പുതിയ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച ആ ഒരു ബ്രഷ് എടുക്കുക. ജസ്റ്റ് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ലീഫ് ആ ഗ്യാപ്പിലേക്ക് ഇറക്കി വെച്ച് ഇതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഒരു സൈഡിലോട്ട് പുൾ ചെയ്ത് കൊടുക്കുക. ഫാനിൻ്റെ അടിഭാഗം മാത്രമാണ് ക്ലീൻ ചെയ്യേണ്ടതെങ്കിൽ ഇത്തരത്തിൽ ജസ്റ്റ് സ്വൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ബ്രഷിൻ്റെ മുകൾ ഭാഗം ഉപയോഗിച്ച് ഫാനിൻ്റെ ലീഫിൻ്റെ അടിഭാഗത്ത് ഈ രൂപത്തിൽ സ്വൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് സീലിംഗ് ഫാൻ ഈ ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇവിടെ ഇപ്പോൾ ഫാൻ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇത് റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ബുദ്ധിമുട്ട് നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. അത് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ലെഫ്റ്റ് ഹാൻഡിൽ ഒരു സ്റ്റിക്ക് മറ്റൊരു സ്റ്റിക്ക് എന്തെങ്കിലും ഉപയോഗിച്ച് ഫാനിൻ്റെ ലീഫ് ഒന്ന് ഹോൾഡ് ചെയ്ത് പിടിച്ചു കൊടുത്തതിന് ശേഷം ക്ലീൻ ചെയ്യുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ ഫാൻ ഈ റൊട്ടേഷൻ ബുദ്ധിമുട്ടില്ലാതെ തന്നെ ക്ലീൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ രൂപത്തിൽ ഫാനിൻ്റെ എല്ലാ ലീഫും സ്വൈപ്പ് ചെയ്ത് ക്ലീൻ ചെയ്തെടുക്കുക. ഇനി നമുക്ക് ക്ലീൻ ചെയ്തതിന് ശേഷമുള്ള ഫാൻ ഒന്ന് നോക്കാം. വളരെ വളരെ വൃത്തിയായിരിക്കുന്നൊരു ഫാനാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. വളരെ നേരത്തെ കണ്ട ഡസ്റ്റ് എല്ലാം പോയി താഴെ നിന്നുകൊണ്ട് തന്നെ
കോണിയോ മറ്റു ഉപകരണങ്ങളൊന്നും ഇല്ലാതെ വളരെ സിമ്പിളായി വൃത്തിയാക്കാൻ പറ്റുന്ന, ഫാൻ ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഒരു ബ്രഷാണ് ഇത്. ക്ലീനിങ്ങിന് ശേഷമുള്ള ബ്രഷ് ഒന്ന് നമുക്ക് നോക്കാം. ഈ ഗ്യാപ്പിലെല്ലാം ആ ഫാനിൻ്റെ മുകളിലുള്ള എല്ലാ ഡസ്റ്റും ഈ ഗ്യാപ്പിൽ ഈ ബ്രഷ് അത്യാവശ്യം പിടിച്ചെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഈ ജസ്റ്റ് നമുക്ക് അതിൻ്റെ ഷേപ്പ് ഒന്ന് സ്ട്രെയിറ്റ് ആക്കാം. അതിന് ശേഷം പതുക്കെ അത് ഊരിയെടുക്കാൻ, ഈ ടോപ്പിൽ കാണുന്ന ഈ ടോപ്പ് ആ ഒരു കവറിങ് നമുക്ക് ഊരിയെടുക്കാൻ പറ്റും. ജസ്റ്റ് ഒരു ക്ലോത്താണത്, ജസ്റ്റ് ക്ലോത്ത് രൂപത്തിലുള്ളൊരു ഐറ്റമാണ്. അത് ഊരിയെടുത്തതിന് ശേഷം സിമ്പിളായി ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. സാധാ ഒരു ക്ലോത്ത് ക്ലീൻ ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് ഇത് ക്ലീൻ ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഈ ബ്രഷ് ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ ജനലിലെ കമ്പികൾ ക്ലീൻ ചെയ്യാനും സാധിക്കുന്നതാണ്. ഓക്കെ, ഓരോ കമ്പികളും അതുപോലെ തന്നെ ഈ ജനലിൻ്റെ മുക്കും മൂലയും എല്ലാം വളരെ സിമ്പിളായിക്കൊണ്ട് ക്ലീൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെ മൾട്ടി യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സിമ്പിൾ പ്രൊഡക്റ്റാണ്, നമ്മൾ ഓൺലൈൻ ഷോപ്പിംഗ് ചെയ്തൊരു സിമ്പിൾ പ്രൊഡക്റ്റാണ് ഇത്. ഈ പ്രൊഡക്റ്റ് നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാലേ അറിയാൻ പറ്റുള്ളൂ നമ്മുടെ വീട്ടിൽ എത്രത്തോളം യൂസ്ഫുള്ളാണ് എന്നുള്ളത്. തീർച്ചയായും നിങ്ങൾ ഈ പ്രൊഡക്റ്റ് വാങ്ങണം. അതിനുവേണ്ടി താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നമ്പർ മെൻഷൻ ചെയ്യുന്നുണ്ട്. അതിലേക്ക് നിങ്ങളൊരു മെസ്സേജ് അയച്ചാൽ മാത്രം മതി, നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വീട്ടിൽ അവർ ഓൺലൈൻ വഴി എത്തിക്കുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് ലൈക്ക്, സബ്സ്ക്രൈബ് ആൻഡ് ഷെയർ.